ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ കൃഷ്ണ മാതാജി. ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ രണ്ടാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി എന്നുള്ള അധ്യായത്തില് 21 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. 22ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് എടുക്കാനുള്ളത്. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗം അതിനെ കുറിച്ചാ പറഞ്ഞത്. 50 വയസ്സാവുമ്പോ അല്ലെ ഗൃഹസ്ഥരെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായത്. അതായത് പറഞ്ഞതിന് 50 വയസ്സാവുമ്പോ നമ്മൾ എന്ത് ചെയ്തിരിക്കണം എന്നാ പറഞ്ഞത്. 50 വയസ്സാവുമ്പോ നമ്മള് വീട് വിട്ടിട്ട് എന്തിനു പോകണം, നമ്മള് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് പോകണം എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ധ്യാനത്തെ കുറിച്ചാണ് നമ്മള് 16 മുതലുള്ള ശ്ലോകത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ കുറിച്ചായിരുന്നു. അപ്പോ വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ധ്യാനിക്കാനായിട്ട് ശ്രമിക്കണം, ഭഗവാനെ ധ്യാനിക്കണം. അപ്പൊ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്നുള്ളതാണ് ആ ധ്യാനത്തിന്റെ പ്രക്രിയയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്താ പറഞ്ഞത്, ഭഗവാന്റെ അപൂർണ രൂപത്തെ കുറിച്ചുള്ള ധാരണയിൽ നിന്നും വ്യതിചലിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ ഓരോരോ അവയവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ധ്യാനിക്കണം എന്നാ പറഞ്ഞത് നമ്മളെടുത്ത് അല്ലെ. അതായത് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, മനസ്സിന് എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകാനായിട്ട് സാധിക്കുന്നത്. ആ പരമസത്യമായിട്ടുള്ള ഭഗവാനിലെ മനസ്സ് ലയിക്കുന്നതോടെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ചിന്തകളിൽ നിന്നും നമ്മൾ മുക്തരാകുന്നു പറഞ്ഞു. പിന്നെ ഈ ശ്ലോകം മെയിൻ ആയിട്ട് അപ്പൊ എടുത്തു പറഞ്ഞ എന്താണ്, അതായത് ഭഗവാന്റെ ഓരോരോ അവയവങ്ങളെ ധ്യാനിക്കണം എന്നാ പറഞ്ഞത്. അതായത് ഭഗവാൻ നിരാകാരനല്ല, ഭഗവാൻ ഒരു രൂപം ഉണ്ടെന്നുള്ളതും കൂടി അപ്പൊ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരാണ്. ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും, പക്ഷെ ഭഗവാന്റെ ശരീരം എങ്ങനെയല്ല, നമ്മളെ പോലത്തെ ശരീരമല്ല, പെത്താത്മാക്കളുടെ പോലെയല്ല, അതിൽ നിന്നും വ്യത്യസ്തമാണ് ഭഗവാന്റെ ശരീരം. അപ്പൊ ഭഗവാനെ ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്നും കൂടി കണ്ടു. നമ്മള് പാദത്തിൽ നിന്ന് അല്ലെ, പാതാരവിന്ദത്തിൽ നിന്നാണ് ഭഗവാൻ ധ്യാനം നമ്മൾ ആരംഭിക്കേണ്ടതും കൂടി നമുക്ക് ആ ശ്ലോകത്തില് പറഞ്ഞു തന്നു. 19ാമത്തെ ശ്ലോകത്തില്. 20ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ശുദ്ധീകരണം ഉണ്ടാകും എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കണ്ടത്. അതായത് നമ്മുടെ എങ്ങനെയാണ് സാധാരണ രജോ ഗുണത്താലും സമോ ഗുണത്താലും നമ്മള് സംഭ്രമിക്കപ്പെട്ടവരാണ് അല്ലെ നമ്മൾ, അല്ലെങ്കിൽ അത് രജോ ഗുണം തമോ ഗുണമാണ് നമ്മളിൽ മിക്സ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ വിഷ്ണുവുമായിട്ടുള്ള ബന്ധത്തിലൂടെ, ഭഗവാനെ ധ്യാനിക്കുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കും, ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് നമ്മുടെ ഹൃദയത്തിലെ അശുദ്ധമായിട്ടുള്ള വിഷയങ്ങളെ ശുദ്ധീകരിച്ച് മനസ്സിനെ ശാന്തമാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും, ഇത്തരത്തിലുള്ള ധ്യാനത്തിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ ഭഗവാൻ വിഷ്ണുവുമായിട്ടുള്ള ബന്ധത്തിലൂടെ ഭഗവാനെ ധ്യാനിക്കുന്ന
പിന്നെന്താ പറഞ്ഞത്, അപ്പൊ നമുക്ക് ഈ രജോ ഗുണം തമോ ഗുണം ഇതിന്റെ രജോ ഗുണം തമോ ഗുണത്തിന്റെ പ്രോബ്ലം എന്താണ്? ആസക്തി കൂടുതലായിരിക്കും, ധനത്തിനോടും സ്ത്രീകളോടുള്ള ആസക്തി കൂടുതലായിരിക്കും. അപ്പൊ ഇതിൽ നിന്നും മാറാനായിട്ട്, ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കും? ഈ തരത്തിലുള്ള ധ്യാനത്തിലൂടെ സാധിക്കുമെന്നാണ് നമ്മള് ഈ 20ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞതെന്ന്. 21ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അത്തരത്തിലുള്ള ധ്യാനം മാത്രം പോരാ, നമുക്ക് എന്തും കൂടി വേണം? ഭക്തിയുടെ സേവനം കൂടി വേണം എന്നുള്ളത് നമുക്ക് അവിടെ പറഞ്ഞു. അതായത് ഇത് പൂർണ്ണമാകണമെങ്കിൽ, യോഗ പ്രക്രിയയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് പരിപൂർണമാകണമെങ്കിൽ ഭഗവാന്റെ ആ വ്യക്തിഗത സങ്കല്പത്തെ ദർശിക്കലും ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനത്തില് നമ്മൾ ചെയ്യാൻ വേണം. എന്നാലാണ് നമുക്കത് പരിപൂർണമാകുന്നത്. അപ്പൊ ഭക്തിയുടെ മനോഭാവം ഇല്ലാത്ത, ഭക്തിയുടെ ആ മനോഭാവം ഇല്ലാതെ നമ്മൾ ഈ ചെയ്യുന്ന യോഗാനുഷ്ഠാനത്തില് വിജയം കൈവരിക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ കണ്ട ലാസ്റ്റ് ശ്ലോകത്തില് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ യോഗാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ എന്തും വേണം? നമുക്ക് ഭക്തിയും കൂടി വേണം. എങ്കിൽ മാത്രമേ അത് പരിപൂർണമാകുള്ളൂ എന്നുള്ളത് നമുക്ക് അവിടെ പറഞ്ഞു തരണം ആ ശ്ലോകത്തില്, 21ാമത്തെ ശ്ലോകത്തില്. അപ്പൊ അതിൽ പറയുന്നൊരു പോയിന്റ് എന്താണ്? അപ്പൊ യോഗികളാണല്ലോ, അപ്പൊ അവരെന്താണ് ചിന്തിക്കുന്നത്? സർവേശ്വരവാദം, അതായത് സർവം ബ്രഹ്മമയാണ്, എല്ലാവരും എന്താണ്? ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ്, ഭഗവാൻ മീൻസ് ഒരു ശക്തി ഉണ്ടെന്നുള്ള രീതിയിലാണ് അവർ പോകുന്നത്. അപ്പോൾ ആ മനസ്സിനെ ഭക്തിയുടെ സേവനമായിട്ട് പാകപ്പെടുത്താനായിട്ടുള്ള ഒരു പരിശീലനം ആകാണ് അത് ചെയ്യുന്നത്. പോകെ പോകെ അവർക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? അവർക്ക് അതിലേക്ക് ആകാര ബ്രഹ്മത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുമെന്നുള്ള നമുക്ക് മനസ്സിലായി അവിടെ. അപ്പൊ ഈ നിരാകാര സമ്പ്രദായത്തിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം വളരെയധികം ക്ലേശകരമാണെന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുകയാണ് നമുക്ക്. നിരാകാരത്തിൽ കൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് കുറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ലാസ്റ്റ് കുറെ എത്തുമ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴവർക്ക് എന്ത് സംഭവിക്കും? അപ്പൊ അതുകൊണ്ട് അവർ പ്രയാസപ്പെടുന്നതായിട്ട് നമ്മൾ പറഞ്ഞില്ല, 21-ലല്ലേ. അപ്പൊ അതിൽ പറഞ്ഞത് എന്താണ്? അങ്ങനെ അവർക്ക് അവ്യക്തികവാദികൾക്ക് അത് മനസ്സിലാകുമ്പോൾ അവരെ മനപ്പീഡയ്ക്ക് അത് കാരണമാകുന്നു എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ അതുവരെയാണ് നമ്മൾ എടുത്തത്, 21 വരെയുള്ള ശ്ലോകം. അപ്പൊ ധ്യാനം നമ്മൾ ചെയ്യേണ്ടത് ആരെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞു? ഭഗവാന്റെ ആ രൂപത്തെ, അതായത് ഓരോ അവയവങ്ങളായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ധ്യാനിക്കണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ 16 മുതൽ തൊട്ടുള്ള ശ്ലോകത്തിൽ ഇതിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്, 20ാമത്തെ ശ്ലോകം വരെ. ഇനിയും അതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് അതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതല്ല ശ്ലോകം, എത്രയാണ്? 22. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കാണ്, രാജോവാച യഥാ സന്ധാര്യത്തെ ബ്രഹ്മൻ ധാരണായത്ര സമ്മതം യാദൃശീ വാ ഹരേദാശു പുരുഷസ്യ മനോമലം. യഥാ സന്ധാര്യത്തെ ത്വം ബ്രഹ്മൻ ധാരണായത്ര സമ്മതം യാദൃശീ വാ ഹരേദാശു പുരുഷസ്യ മനോമലം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ബ്രഹ്മൻ ധാരണായത്ര സമ്മത സ്ത്രീ ഹരേദാശു പുരുഷോ സന്ധാരിതേ ബ്രഹ്മൻ ധാരണായത്ര സമ്മത ഹരേദാശു പുരുഷസ്യ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതെന്താ പറഞ്ഞ? രാജാവ് പറഞ്ഞു, യഥാരൂപം സന്ധാര്യത്തെ, രൂപം നൽകിയ കേവലമായ പൊതുസങ്കല്പം, ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ, ധാരണ ബോധം, എത്ര എവിടെ, സമ്മത സംക്ഷിപ്തമായി, യാദൃശി ഏത് മാർഗത്തിൽ കൂടി, വാ അല്ലെങ്കിൽ, ഹരേത് സ്വതന്ത്രമാക്കി, ആസു താമസം വിന, പുരുഷസ്യ ഒരു വ്യക്തിയുടെ, മനസ്സിന്റെ, മലം അശുദ്ധമായ കാര്യങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശീല പ്രഭുപാദിക്ക് ജയ്.
വിവർത്തനം. മഹാഭാഗനായ പരീക്ഷിത്ത് മഹാരാജാവ് അതിനെ സംബന്ധിച്ച് ആരാഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണ, മനസ്സിനെ എവിടെ എങ്ങനെയാണ് അർപ്പിക്കേണ്ടതെന്നും മനുഷ്യ മനസ്സിൽ നിന്നും അശുദ്ധ വിഷയങ്ങളെ ദൂരീകരിക്കാൻ എപ്രകാരമാണ് ബോധത്തെ അഥവാ ബുദ്ധിയെ സ്ഥിരീകൃതമാക്കേണ്ടതെന്നും ദയവായി വിശദീകരിച്ചു തരിക. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്, എങ്ങനെയാണ് ചോദിക്കാണ്, മനസ്സിനെ എവിടെ എങ്ങനെയാണ് അർപ്പിക്കേണ്ടത്, പിന്നെ മനുഷ്യ മനസ്സിൽ നിന്നും അശുദ്ധമായ വിഷയങ്ങളെ ദൂരീകരിക്കാൻ എപ്രകാരമാണ് നമ്മൾ ആ ബോധത്തെ അല്ലെങ്കിൽ ബുദ്ധിയെ സ്ഥിരീകൃതമാക്കേണ്ടതെന്നും ദയവായി വിശദീകരിച്ചു തരാനാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ് മഹർഷിയോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ നമ്മളിവിടെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ധ്യാനത്തിലൂടെ ചെയ്യുന്നതിനെ കുറിച്ചാണ് അല്ലെ. ധ്യാനത്തിലൂടെ ഭഗവാന്റെ ആ രൂപത്തെ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ ഓരോ അവയവങ്ങളായിട്ട് ധ്യാനിക്കണം എന്നാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇവിടെ അത് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നിർവ്യക്തിഗത രൂപത്തിലോ നിർവ്യക്തിഗത ബ്രഹ്മം, അതായത് ആ രൂപത്തിലല്ലാത്തവർക്കും ആരാധിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത് ഭാവാർത്ഥത്തില്? ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ബദ്ധാത്മാവിന്റെ ഹൃദയത്തിലെ മലിന വസ്തുക്കളാണ് അല്ലെങ്കിൽ അശുദ്ധ വിഷയങ്ങളാണ് അവന്റെ എല്ലാ ക്ലേശങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും മൂലകാരണം. ഭൗതിക അസ്തിത്വത്തിലെ അനേക ക്ലേശങ്ങളാൽ ബദ്ധാത്മാവ് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. കനത്ത അജ്ഞത നിമിത്തം ഭൗതിക ലോകത്തിലെ ദീർഘമായ ജയിൽ ജീവിത കാലയളവിൽ ഹൃദയത്തിൽ സഞ്ചിതമായ അശുദ്ധ വിഷയങ്ങൾ കാരണമുണ്ടായ ക്ലേശങ്ങളെ ദൂരീകരിക്കുവാൻ അവൻ അശക്തനാണ്. അവൻ യഥാർത്ഥത്തിൽ ഭഗവതേച്ഛയെ സേവിക്കാൻ ഉദ്ദേശിച്ചുള്ളവനാണ്. എന്നാൽ ഹൃദയത്തിലെ അശുദ്ധ കാര്യങ്ങളാൽ അവൻ തന്റെ കെട്ടിച്ചമച്ചുണ്ടായ ആഗ്രഹങ്ങളെ സേവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ പറയുന്നത് എന്താണ്? ബദ്ധാത്മാവിന്റെ ഹൃദയത്തിലെ മലിന വസ്തുക്കളാണ് അല്ലെങ്കിൽ അശുദ്ധ വിഷയങ്ങളാണ് എന്ത്, അവന്റെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും മൂല കാരണം. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും നമ്മുടെ അസ്വാസ്ഥ്യങ്ങൾക്കും കാരണം. എന്താണ്? നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളാണ്. ഭൗതിക അസ്തിത്വത്തിലെ അനേക ക്ലേശങ്ങളാൽ ബദ്ധാത്മാവ് വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കനത്ത അജ്ഞത നിമിത്തം ഭൗതിക ലോകത്തിലെ ദീർഘമായ ജയിലിൽ ജീവിത കാലയളവിൽ ഹൃദയത്തിൽ സഞ്ചിതമായ അശുദ്ധ വിഷയങ്ങൾ കാരണമുണ്ടായ ക്ലേശങ്ങളെ ദൂരീകരിക്കുവാൻ അവൻ അശക്തനാണ്. അപ്പോൾ ഇവിടെ എവിടെയാണ് കിടക്കുന്നത്? നമ്മള് ഭൗതിക ലോകത്തിലെ ദീർഘമായ ജയിലില്, ആ ജയിലിലാണ് നമ്മളുള്ളത്. ജീവിത കാലയളവിൽ ഹൃദയത്തിൽ സഞ്ചിതമായിട്ടുള്ള അശുദ്ധമായ വിഷയങ്ങൾ കാരണം കൊണ്ടുണ്ടായ ക്ലേശങ്ങളെ ദൂരീകരിക്കാനുള്ള ശക്തി ആർക്കില്ല? ഈ ജീവാത്മാക്കൾക്കില്ല. അവർ യഥാർത്ഥത്തിൽ ഭഗവതേച്ഛയെ സേവിക്കാൻ ഉദ്ദേശിച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനെ സേവിക്കാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ഹൃദയത്തിലെ അശുദ്ധ കാര്യങ്ങളാൽ അവൻ തന്റെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആഗ്രഹങ്ങളെ സേവിക്കാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഹൃദയത്തിലെ മാലിന്യം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? തന്റെ കെട്ടിച്ചമച്ചുണ്ടായ ആഗ്രഹങ്ങളെ സേവിക്കാനാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. അത്തരം ആഗ്രഹങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള മനസമാധാനം നൽകുന്നതിനു പകരം പുതിയ പ്രശ്നം സൃഷ്ടിക്കുകയും അപ്രകാരം അവനെ ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരുവന് സമാധാനമല്ല നൽകുന്നത്, അതിനു പകരം പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അപ്രകാരം അവനെ ഈ ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. കാമികർമ്മത്തിന്റെ ഫലമായ ഈ അശുദ്ധ കാര്യങ്ങളെ പരമപുരുഷനായ ഭഗവാന്റെ സംസർഗത്താൽ മാത്രമേ ദൂരീകരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇതിനെ ദൂരീകരിക്കാൻ എങ്ങനെയാ സാധിക്കുന്നത്? കാമികർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ഇതിനെ ദൂരീകരിക്കാനായിട്ട് ഭഗവാന്റെ സംസർഗം കൊണ്ട് മാത്രമേ നമുക്കതിന് സാധിക്കുകയുള്ളൂ. ഭഗവാൻ അനന്ത ശക്തിമാനാകയാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തികളിലൂടെ ഭഗവത് സംസർഗം സമ്മാനിക്കുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അനന്തശക്തിമാനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അചിന്ത്യമായ ശക്തി കൊണ്ട് ഭഗവത് സംസർഗം നമുക്ക് സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അപ്രകാരം പരിപൂർണന്റെ വ്യക്തിഗത ഭാവത്തിൽ പരിപൂർണ വിശ്വാസം അർപ്പിക്കാൻ കഴിവില്ലാത്തവർക്ക് അദ്ദേഹത്തിന്റെ വിരാട് രൂപമായി അഥവാ ഭഗവാന്റെ നിർവ്യക്തിക വിശ്വരൂപഭാവമായി സമ്മേളിക്കാനുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്ത് സാധിക്കില്ല? നമുക്ക് ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ അതീന്ദ്രിയ രൂപമാണത്, ആത്മീയമായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്. അത് നമുക്ക് ആർക്കും മനസ്സിലാക്കാനോ നമുക്ക് അറിയാനോ സാധിക്കില്ല. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? അങ്ങനെയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് അതിനേക്കാളും എളുപ്പത്തിൽ എന്തിനെ കുറിച്ച് അറിയാൻ സാധിക്കും? ഭഗവാന്റെ വിരാട് രൂപത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അതുകൊണ്ട് ആ
പ്രകാരം പരിപൂർണന്റെ വ്യക്തിഗത ഭാവത്തിൽ പരിപൂർണ വിശ്വാസം അർപ്പിക്കാൻ കഴിവില്ലാത്തവർക്ക്, ആ പരിപൂർണനാണ് ഭഗവാൻ, ആ പരിപൂർണനായ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തില് ഭഗവാനെ വിഷ്ണുവായിട്ടോ കൃഷ്ണനായിട്ടോ മനസ്സിലാക്കാനായിട്ട് പൂർണ്ണ വിശ്വാസത്തോടെ വിശ്വാസമുള്ളവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാനും കാണാനും ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അതിന് സാധിക്കാത്തവർക്ക് അദ്ദേഹത്തിന്റെ വിരാട് രൂപവുമായിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ആ നിർവ്യക്തിഗത വിശ്വരൂപവുമായിട്ട് സമ്മേളിക്കാനുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നു. അപ്പൊ വിശ്വരൂപമായിട്ട് സമ്മേളിക്കാൻ അവസരം നൽകുന്നതാണ്. വിശ്വരൂപം ഭൗതികമായിട്ടുള്ളതാണ്. ഭഗവാന്റെ നിർവ്യക്തിക വിശ്വരൂപം വിശ്വരൂപ ഭാവം അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തികളുടെ സവിശേഷതയാകുന്നു. ശക്തിയുള്ളവനും ശക്തികളും അതായത് അധികാരിയും അധികാരങ്ങളും അനന്യങ്ങളാകയാൽ അദ്ദേഹത്തിന്റെ നിർവ്യക്തിക വിശ്വരൂപ ഭാവത്തെക്കുറിച്ചുള്ള ധാരണ മൂലം ഭഗവാനുമായി സംസർഗത്തിലേർപ്പെടാൻ ബദ്ധാത്മാവിനെ പരംപുരുഷമായി സഹായിക്കുന്നു. മാത്രമല്ല അപ്രകാരം ഭഗവാനുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാനുള്ള അവസ്ഥയിലേക്ക് ക്രമേണ ഉയർത്തുന്നു. അപ്പൊ നമുക്ക് ആ ഭഗവാന്റെ ആ വിശ്വരൂപമായിട്ട് സമ്മേളിക്കാനുള്ള ഒരു അവസരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ നിർവ്യക്തികമായിട്ടുള്ള ആ വിശ്വരൂപ ഭാവം അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തികളുടെ സവിശേഷതയാണെന്ത്? ആ ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ ശക്തിയുള്ളവനും ശക്തികളും അതായത് ഭഗവാനും ജീവാത്മാക്കളും അതായത് അധികാരിയും അധികാരങ്ങളും അനന്യങ്ങളായാലും ഇത് രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അദ്ദേഹത്തിന്റെ നിർവ്യക്തിക വിശ്വരൂപ ഭാവത്തെ കുറിച്ചുള്ള ധാരണ പോലും ഭഗവാനുമായിട്ട് സംസർഗത്തിലേർപ്പെടാൻ ദത്താത്മാവിനെ പരോക്ഷമായി സഹായിക്കുന്നു. അപ്പോ ഈ ഭഗവാന്റെ ആ നിർവ്യക്തിഗത വിശ്വരൂപത്തെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാനുള്ള പരോക്ഷമായിട്ട് നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അപ്രകാരം ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാനുള്ള അവസ്ഥയിലേക്ക് ക്രമേണ നമ്മൾ ഉയർന്നു വരികയും ചെയ്യും. പരീക്ഷിത് മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തിൽ നേരത്തെ തന്നെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ഭഗവാൻ ഏത് രീതിയിലാണ് ആരാധിക്കുന്നതും ചെയ്യുന്നത്? ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭാവത്തിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ വ്യക്തിഗത ഭാവത്തിലാണ് ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് ഭഗവാന്റെ നിർവ്യക്തിഗത വിശ്വരൂപ ഭാവത്തിൽ എവിടെ എപ്രകാരം മനസ്സമർപ്പിക്കണമെന്ന് ശുകദേവ ഗോസ്വാമിയോട് അദ്ദേഹത്തിന് അന്വേഷിക്കേണ്ടതില്ലായിരുന്നു. അപ്പോ ശുകദേവ മഹർഷിയോട് പരീക്ഷിത് മഹാരാജാവിന് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ഓൾറെഡി ഭഗവാന്റെ ഏത് ഭാവത്തെയാണ് ശ്രീകൃഷ്ണ ഭാവമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ ആ നിലയ്ക്ക് നിർവ്യക്തിഗതമായിട്ടുള്ള വിശ്വരൂപ ഭാവത്തെ കുറിച്ച് അതിൽ എപ്രകാരമാണ് മനസ്സർപ്പിക്കേണ്ടതെന്ന് ശുകദേവ മഹർഷിയോട് ചോദിക്കേണ്ട ഒരു ആവശ്യം ആർക്കില്ല? പരീക്ഷിത് മഹാരാജാവിന് ഇല്ലായിരുന്നു. എന്നാൽ നിത്യത, ജ്ഞാനം, പരമാനന്ദം എന്നിവയാൽ സമ്പൂർണമായ ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്കായിട്ട് ആ വിഷയത്തെ കുറിച്ചുള്ള സവിസ്തരമായ വിവരണം അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷെ എന്നിരുന്നാൽ അദ്ദേഹം ആ നിത്യത, ജ്ഞാനം, പരമാനന്ദം അതായത് ആ സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? പെട്ടെന്ന് തന്നെ നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായ വ്യക്തിഭാവത്തെ നമുക്ക് ആർക്കും അറിയാൻ സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ അത് അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയമായ വ്യക്തിഭാവത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് വിവരിക്കാനായിട്ട് ആരോട് ആവശ്യപ്പെടുന്നത്? ശുകദേവ മഹർഷിയോട് ആവശ്യപ്പെടുന്നത്. ആ ഭക്തർ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പൊ ഭക്തന്മാരല്ലാത്തവര് ഭഗവാന്റെ ആ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് ചിന്തിക്കുന്നതേ ഇല്ല. അവരുടെ അല്പജ്ഞാനത്താൽ രാമനെയും കൃഷ്ണനെയും പോലുള്ള ഭഗവാന്റെ വ്യക്തിരൂപം അവർക്ക് തികച്ചും അരോചകമാണ്. ഭഗവത് ശക്തിയെ കുറിച്ച് അവർക്ക് അല്പമാത്രമായ ഊഹം മാത്രമേ ഉള്ളൂ. അതായത് ഭഗവത് ശക്തിയോട് അവർക്കത്ര മതിപ്പൊന്നുമില്ല. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നതിനെ ഒരു സാധാരണ മനുഷ്യനെന്ന് കരുതി അല്പജ്ഞാനികളായ മൂഢർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ 9-ാം അധ്യായത്തില് ഭഗവാൻ സ്വയം പറയുന്നുണ്ട്. ഭഗവാനെ മൂഢന്മാർക്ക് അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവര് സാധാരണ മനുഷ്യനെന്ന് കരുതിയിട്ടാണ് ഭഗവാനെ കാണുന്നത്, ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് കാണുന്നതെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം അരുളി ചെയ്തിട്ടുള്ളതാണ്. അത്തരക്കാർ ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ച് അനഭിജ്ഞരാണ്. അപ്പൊ അവർക്ക് എന്തറിയില്ല? ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ കുറിച്ച് അവർക്കറിയില്ല. ഭഗവാന്റെ അചിന്ത്യ ശക്തിയാൽ അദ്ദേഹത്തിന് മനുഷ്യ സമൂഹത്തിലും ജീവജാലങ്ങളുടെ മറ്റു സമൂഹങ്ങളിലും
സമൂഹങ്ങളിലും ചലിക്കാൻ അഥവാ അവതരിക്കാനായിട്ട് കഴിയും. അപ്പൊ ഭഗവാന്റെ അചിന്ത്യമായ ശക്തി കൊണ്ട് ഭഗവാൻ എന്ത് സാധിക്കും? മനുഷ്യ സമൂഹത്തിലായാലും ജീവജാലങ്ങളുടെ മറ്റുള്ള സമൂഹങ്ങളിലായാലും ഭഗവാൻ അവതരിക്കാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിൽ നിന്നും അല്പം പോലും വ്യതിചലിക്കാതെ അതേ അനന്ത ശക്തിമാനായ ഭഗവാനായി തന്നെ നിലനിൽക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഒട്ടും പോലും വ്യതിചലിക്കാതെ അതേ അനന്ത ശക്തിമാനായിട്ടുള്ള ഭഗവാനായിട്ട് തന്നെ ഭഗവാൻ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തി രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്കും നേട്ടത്തിനുമായി ആരംഭത്തിൽ ഭഗവാനിൽ മനസ്സുറപ്പിക്കേണ്ടത് എപ്രകാരമാണെന്ന് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് ഗോസ്വാമിയോട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് മഹർഷിയോട് എന്ത് ചോദിക്കുന്നത്? ഭഗവാന്റെ ആ ശാശ്വതമായ വ്യക്തി രൂപത്തില്, ആ സച്ചിദാനന്ദ രൂപത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്കും നേട്ടത്തിനുമായിട്ട്, അത് ഫസ്റ്റ് നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ആരംഭത്തില് എങ്ങനെയാണ് ഭഗവാനിൽ മനസ്സുറപ്പിക്കേണ്ടത് എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് ചോദിക്കുന്നത്. ശുകദേവ ഗോസ്വാമി താഴെ പ്രതിപാദിക്കുന്ന പ്രകാരം സവിസ്തരം ഉത്തരം നൽകുന്നു. അപ്പൊ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അടുത്ത ശ്ലോകത്തില് ശുകദേവ മഹർഷി പറയുന്നത്. ശ്രീ ശുക ഉവാച ജിതോ സനോ ജിതശ്വാസോ ജിതാ സംഘോ ജിതേന്ദ്രിയഃ സ്ഥൂലേ ഭഗവതോ രൂപേ മനാ സന്ധാരയേന്ദ്രിയഃ ജിതോ സനോ ജിതശ്വാസോ ജിതാ സംഘോ ജിതേന്ദ്രിയഃ സ്ഥൂലേ ഭഗവതോ രൂപേ മനാ സന്ധാരയേന്ദ്രിയ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്രീ ശുക ഉവാച, ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ജിതാസന നിവർന്നിരുന്നു കൊണ്ട്, ജിതാശ്വാസ നിയന്ത്രണ വിധേയമായ ശ്വസന പ്രക്രിയ, ജിതസംഘ നിയന്ത്രിതമായ സംസർഗം, ജിതേന്ദ്രിയ നിയന്ത്രണം ചെലുത്തിയ ഇന്ദ്രിയങ്ങൾ, സ്ഥൂലമായ ദ്രവ്യത്തിൽ, ഭഗവത പരമദിവ്യോത്തമ പുരുഷന്, രൂപേ രൂപത്തിൽ, മനസ്സ്, സന്ധാരയേത് അർപ്പിക്കണം, ധിയ ബുദ്ധിയാൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശുകദേവ ഗോസ്വാമി പ്രതിവചിച്ചു, ഒരുവൻ നിർദ്ദിഷ്ടമായ രീതിയിൽ ആസനസ്ഥനായിക്കൊണ്ട്, അതായത് ലംബമായിട്ട് നിവർന്നിരുന്നുകൊണ്ട്, നേരത്തെ പറഞ്ഞിരുന്നു എങ്ങനെയാണ് ഇരിക്കേണ്ട ഒരു പൊസിഷനൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞിരുന്നു. ആസനസ്ഥനായിക്കൊണ്ട് പ്രാണായാമം എന്ന യോഗാ പ്രക്രിയയിലൂടെ ശ്വാസോച്ഛ്വാസത്തെ ക്രമീകരിച്ച് അപ്രകാരം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയാൽ നിയന്ത്രിച്ച ശേഷം മനസ്സിനെ ഭഗവാന്റെ സ്ഥൂല ശക്തി വൈഭവത്തിൽ അർപ്പിക്കണം. അപ്പൊ പറയുന്നത് ശുകദേവ ഗോസ്വാമി എന്താ പറയുന്നത്? നിർദ്ദിഷ്ടമായ രീതിയിൽ ആസനസ്ഥനായിക്കൊണ്ട് പ്രാണായാമത്തിലൂടെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിച്ച് അപ്രകാരം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയാൽ നിയന്ത്രിച്ച ശേഷം എന്ത് വേണം? മനസ്സിനെ ഭഗവാന്റെ സ്ഥൂല ശക്തി വൈഭവത്തില്, ഭഗവാന്റെ സ്ഥൂല ശക്തി വൈഭവത്തില്, അതായത് വിരാട് രൂപത്തിൽ അർപ്പിക്കണം. ഭഗവാന്റെ സ്ഥൂല ശരീരമായിട്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? വിരാട് രൂപത്തെ, ഭൗതിക, നമുക്കറിയാം വിരാട് രൂപം എന്ന് പറഞ്ഞാല് ആ ഭൗതിക പ്രപഞ്ചത്തില്, ആ ഭൗതിക ലോകത്തില് നമ്മളെ പോലുള്ളവർക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഭഗവാൻ കാണിച്ചതാണ് എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത്. അത് ഭൗതിക ലോകത്തിലാണ് അത് കാണിച്ചത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഏത് രൂപത്തിലാണ് അപ്പൊ നമ്മൾ ധ്യാനിക്കേണ്ടത്? ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ. കാരണം ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപത്തെ ഉൾക്കൊള്ളാൻ ആർക്ക് ശക്തിയില്ല, കഴിവില്ല, നമുക്ക് കഴിയില്ല. പക്ഷെ ഈ സ്ഥൂല രൂപമായിട്ടുള്ള ശക്തി വൈഭവത്തിൽ വിരാട് രൂപത്തെ നമുക്ക് അതിനേക്കാളും പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് വിരാട് രൂപത്തിൽ അർപ്പിക്കാൻ ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികതയിൽ നിമഗ്നനായ ഭക്താത്മാവിന്റെ മനസ്സ് താൻ ഈ ദേഹമാണെന്ന ധാരണയുടെ പരിധിക്ക് അതീതമായി ചിന്തിക്കാൻ അനുവദിക്കാത്തതിനാൽ തികഞ്ഞ ഭൗതികവാദിയുടെ സ്വഭാവ രൂപീകരണത്തിന് ധ്യാനയോഗം, അതായത് കാലുകൾ പിണച്ച്
ലംബമായിട്ട് നിവർന്നിരുന്നു കൊണ്ട് ശ്വസന പ്രക്രിയയെ നിയന്ത്രിച്ച് പരമദിവ്യോത്തമ പുരുഷനിൽ പരമോന്നതിൽ ഏകാഗ്രമാക്കുക. അതാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭൗതികതയിൽ ഗ്രസിച്ച മനസ്സിനെ ശുദ്ധമാക്കാൻ കഴിയാത്ത പക്ഷം അതീന്ദ്രിയ ചിന്തകളിൽ ഏകാഗ്രമാകാൻ ഒരിക്കലും സാധ്യമല്ല. അപ്രകാരം ചെയ്യുന്നതിന് ഒരുവൻ തന്റെ മനസ്സ് ഭഗവാന്റെ ബാഹ്യഭാവത്തില്, അതായത് അഥവാ സ്ഥൂലമായ ഭൗതിക വിരാട് രൂപത്തിൽ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പറയുന്നത് ഭൗതികതയിൽ നിമഗ്നനായിട്ടുള്ള ബദ്ധാത്മാവിന്റെ മനസ്സ് താൻ ഈ ദേഹമാണെന്ന ധാരണയുടെ പരിധിക്ക് അതീതമായി ചിന്തിക്കാൻ അനുവദിക്കാത്തതിനാൽ, അപ്പൊ നമ്മള് എന്താണ് ഈ നമ്മൾ ഈ ദേഹമാണെന്നുള്ള ചിന്ത, അതിനപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ സാധിക്കാം. നമ്മൾ ശരിക്കും ആരാണ്? ആത്മാവാണ്. അപ്പൊ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മളെപ്പോഴും ഏത് ബോധത്തിലാണ്? ശാരീരിക ബോധത്തിൽ തന്നെയാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കാതെ, നമ്മളത് ചിന്തിക്കാത്തത് കൊണ്ട് നമുക്ക് തികഞ്ഞ ഭൗതികവാദിയുടെ സ്വഭാവ രൂപീകരണത്തിന് ധ്യാനയോഗം നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് പറഞ്ഞിരിക്കുന്നത്? ധ്യാനയോഗം പറഞ്ഞിരിക്കുന്നത്. കാരണം നേരെ നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ മനസ്സിലാക്കാനോ നമുക്ക് എന്ത് സാധിക്കില്ല, അറിയാനോ സാധിക്കാത്തത് കൊണ്ടാണ് ധ്യാനയോഗം നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഭൗതികതയിൽ ഗ്രസിച്ച മനസ്സിനെ ശുദ്ധമാക്കാൻ നമുക്ക് കഴിയാത്തത് കൊണ്ട് അതീന്ദ്രിയ ചിന്തകളിൽ ഏകാഗ്രമാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ എങ്ങനെ ധ്യാനിക്കണമെന്ന് പറയുന്നത്? ഭഗവാന്റെ ബാഹ്യഭാവത്തില്, അല്ലെങ്കിൽ ഭഗവാന്റെ സ്ഥൂലമായിട്ടുള്ള ഭൗതിക ഭാവത്തില്, വിരാട് രൂപത്തില് ധ്യാനിക്കാനായിട്ട് ഇവിടെ പറയുന്നത്. സ്ഥൂലാകാരമായ അതിമാനുഷമായ ബൃഹത് രൂപത്തിന്റെ, അതായത് ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ച് താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ചാണ് ഇനി ഇവിടെ ഇപ്പൊ വർണ്ണിച്ചിരിക്കുന്നത്. അത്തരം നിയന്ത്രണ പ്രക്രിയയുടെ ഫലമായിട്ട് ചില നിഗൂഢ ശക്തികൾ ലഭിക്കുന്നതിൽ ഭൗതികവാദികൾ അത്യന്തം ഉത്സുകരാണ്. അപ്പൊ ഇത്തരത്തില് നിയന്ത്രണ പ്രക്രിയയുടെ ഫലമായിട്ട് ചില നിഗൂഢ ശക്തികൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഭൗതികവാദികൾ എന്താണ്? അതിന് അത്യന്തം ഉത്സുകരാണ്. എന്നാൽ യോഗാനുഷ്ഠാനങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം ആർജിക്കപ്പെട്ട കാമ, ക്രോധ, ലോഭ, മോഹം പോലുള്ള അശുദ്ധികളെയും അതുപോലുള്ള മറ്റു ഭൗതിക മാലിന്യങ്ങളെയും സമൂലം നശിപ്പിക്കുകയാണ്. അപ്പൊ അതിലൂടെ നമുക്ക് എന്തു സാധിക്കുന്നുണ്ട്? കാമ, ക്രോധ, ലോഭ, മോഹങ്ങളെയും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം നശിപ്പിക്കാനും സാധിക്കും. യോഗ സംയമത്തെ സംബന്ധിക്കുന്ന ക്രമങ്ങളിൽ യോഗസിദ്ധികളിലേക്ക് യോഗിയുടെ ശ്രദ്ധ വ്യതിചലിക്കുന്ന പക്ഷം യോഗാഭ്യാസം പരിപൂർണതയിൽ എത്തിക്കുക എന്ന ദൗത്യം പരാജയമാകും. അപ്പോ എപ്പോഴാണോ യോഗ സിദ്ധികളിലേക്ക്, അപ്പൊ യോഗം ചെയ്യുമ്പോൾ നമ്മള് ഒരു യോഗാഭ്യാസങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് ഉയർന്നുയർന്നു പോകും തോറും നമുക്ക് കുറെ സിദ്ധികൾ കൈവരിക്കും. ആ യോഗിയുടെ ശ്രദ്ധ ആ സിദ്ധികളിലേക്ക് പോകുന്ന പക്ഷം യോഗാഭ്യാസം എന്താണ് പരിപൂർണതയിൽ എത്താന്ന് പറഞ്ഞ ദൗത്യം പരാജയമാകും. എന്തുകൊണ്ടെന്നാൽ ആത്യന്തികമായ ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാകുന്നു. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താണ്? നമ്മുടെ ഭഗവത് സാക്ഷാത്കാരമാണ് എന്തിന്റെ ലക്ഷ്യം? ഒരു യോഗിയുടെ ലക്ഷ്യം. ആകയാൽ ഭൗതികതയിൽ സാന്ദ്രമായ അവന്റെ മനസ്സിനെ വ്യത്യസ്തമായ ഒരു ധാരണയിലൂടെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താനും അപ്രകാരം ഭഗവത് ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാനും അവനോട് ഉപദേശിച്ചിരിക്കുന്നു. സർവാതിശയന്റെ പ്രേരകമായ വിസ്തരണങ്ങളാണ് ശക്തികൾ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലുടൻ ഒരുവൻ താനെ അടുത്ത പടിയിലേക്ക് പുരോഗമിക്കുകയും ക്രമേണ പരിപൂർണ സാക്ഷാത്കാരം എന്ന പദവി അവന് സാധ്യമായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് അത് നമുക്ക് എന്തുകൊണ്ടാണ് ആത്യന്തിക ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാകുന്നു എന്ന് മനസ്സിലാക്കാം. പിന്നെ അതുകൊണ്ട് തന്നെ ഭൗതികതയിൽ സാന്ദ്രമായിരിക്കുന്ന ഒരുവന്റെ മനസ്സിനെ വ്യത്യസ്തമായൊരു ധാരണയിലൂടെയാണ് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താനും ഭഗവത് ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാനും ഇവിടെ ചെയ്യുന്നത്. അതായത് നേരിട്ട് നമുക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവത് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിനെ നമ്മൾ എന്താണ് വേറൊരു വഴിയിലൂടെ, അതായത് വ്യത്യസ്തമായിട്ടുള്ള, കാരണം ഭൗതികതയിൽ അല്ലെങ്കിൽ ശാരീരിക ബോധത്തിലാണ് മുഴുവനായിട്ട് നിൽക്കുന്നത്. അത്തരത്തിലുള്ള മനസ്സിനെ വ്യത്യസ്തമായ ധാരണയിലൂടെ എന്തിലേക്ക് എത്തിക്കാണ്? ഭഗവാനിലേക്ക് എത്തിക്കാണ്. അങ്ങനെ ഭഗവത് ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സഹായിക്കുകയാണ് ചെയ്യുന്നത്. ആ ശക്തിയെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് പോകും? അടുത്ത തലത്തിലേക്ക് പോകും. അടുത്ത തലത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ പടിപടിയായി പുരോഗമിച്ചു കൊണ്ട് എന്തിലേക്ക് സാധിക്കും? ആ പരിപൂർണമായിട്ടുള്ള സാക്ഷാത്കാര പദവിയിലേക്ക് എത്താനായിട്ട് ആ വ്യക്തിക്ക് സാധ്യമാകും. ഹരേ കൃഷ്ണ. ശ്ലോകം 24.
ഓം നമോ ഭഗവതേ വാസുദേവായ. വിശേഷ തസ്യ ദേഹോയം സ്തവിഷ്ടശ്ച സ്തവീയസാം യത്രേദം വ്യച്യതേ യശ്യം ഭൂതം ഭവ്യം ഭവശ്ച സത്. വിശേഷ തസ്യ ദേഹോയം സ്തവിഷ്ടശ്ച സ്തവീയസാം യത്രേദം വ്യച്യതേ വിശ്വം ഭൂതം ഭവ്യം ഭവശ്ച സത്. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ദേഹോയം പ്രച്യതേ വിശ്വം ഭൂതം ഭവ്യം വേശ്ചത്. ദേഹോയം പ്രച്യതേ വിശ്വം ഭൂതം ഭവ്യം ദേഹോയം ഏതം പ്രച്യതേ. ഹരേ കൃഷ്ണ. വിശേഷ സ്വകീയമായ തസ്യ അദ്ദേഹത്തിന്റെ ദേഹ ശരീരം അയം ഇത് സ്തവിഷ്ട തികഞ്ഞ ഭൗതികത ച കൂടെ സ്തവീയസാം എല്ലാ പദാർത്ഥങ്ങളുടെയും യത്ര യാതൊന്നിൽ ഇതം ഈ ദർശന വിശേഷങ്ങൾ വ്യച്യതേ പ്രകടമാകുന്നു. വിശ്വം വിശ്വം ഭൂതം ഭൂതം ഭവ്യം ഭാവി ഭവത് വർത്തമാനം ച സത്ത് പരിണത ഫലമായ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദൃഗ്വിഷയമായ ഭൗതിക ലോകത്തിന്റെ ഈ അതിബൃഹത്തായ ആവിഷ്കൃത രൂപം മുഴുവനും പരമസത്യത്തിന്റെ തനത് ശരീരമാകുന്നു. അതിൽ പ്രാപഞ്ചികതയുടെ പരിണിത ഫലമായ ആദി ഭൗതികമായ കാലത്തിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും അനുഭവപ്പെടുന്നു. അപ്പോ ദൃക് വിഷയമായിട്ടുള്ള ദിക്കുകളുടെ വിഷയമായിട്ടുള്ള ഭൗതിക ലോകത്തിന്റെ ഈ അതിബൃഹത്തായ ആവിഷ്കൃത രൂപം. അപ്പൊ ഭൗതിക ലോകത്തിന്റെ ഈ അതിബൃഹത്തായ ആവിഷ്കൃത രൂപം എന്ന് പറയുന്നത് എന്താണ്? ആ പരമസത്യത്തിന്റെ തനത് ശരീരമാകുന്നു. ഭഗവാന്റെ ശരീരമാണെന്ത്? ഈ ഭൗതിക ലോകത്തിന്റെ അതിബൃഹത്തായ ആവിഷ്കൃത രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരമാകുന്നു. അതിൽ പ്രാപഞ്ചികതയുടെ പരിണിത ഫലമായ ആദി ഭൗതികമായ കാലത്തിന്റെ ഭൂതവും ഭാവവും വർത്തമാനവും എല്ലാതും അനുഭവപ്പെടാനായിട്ട് കഴിയും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള എന്ത് തന്നെയായാലും അത് ഭഗവത് ശക്തിയുടെ വികാസമാകുന്നു. ഭഗവത്ഗീത 13:14 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ സർവയിടത്തും വ്യാപിച്ചു കിടക്കുന്ന സർവാതിശയായും അതീന്ദ്രിയവുമായ കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും കർണങ്ങളും മറ്റെല്ലാ ശരീരഭാഗങ്ങളും അനന്ത ശക്തിമാനായ ഭഗവാനുണ്ട്. ഭഗവാന് പരമവും നിർവികൽപ്പവും പരിപൂർണവും ശുദ്ധവും നിത്യവും ശ്രേഷ്ഠവും സാക്ഷാത്തുമായ ലോകത്ത് അദ്ദേഹത്തിൻ്റെതായ വിശിഷ്ടധാമമുണ്ട്. എങ്കിലും സർവചരാചരങ്ങളിലും സകല അതിസൂക്ഷ്മ ആത്മാക്കളിലും പരമാത്മാവായി സർവവ്യാപിയായി അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. ആകയാൽ അദ്ദേഹത്തിന് എവിടെയും എപ്പോഴും കാണാനും കേൾക്കാനും സ്പർശിക്കാനും സ്വയം പ്രത്യക്ഷനാകാനും കഴിയുന്നു. ഈ ആപേക്ഷിക ലോകം ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയുടെ വിസ്തരണമല്ലാതെ മറ്റൊന്നുമല്ല. ആകയാൽ അതും ഭഗവാന്റെ വിഷയമായ ചിത്രീകരണമാക്കുന്നു. അഥവാ അസാമാന്യ വൈശിഷ്ട്യത്തിന്റെ പ്രതിരൂപമാകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ളത് എന്ത് തന്നെയായാലും അതെന്താണ്? ഭഗവാന്റെ ശക്തിയുടെ വികാസമാണ്. അത് ഭൗതികമായാലും ആത്മീയമായാലും. ഇപ്പൊ ഭഗവത്ഗീത 13-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഭഗവാൻ എങ്ങനെയാണ്? സർവാതിശായിയാണ്. സർവയിടത്തും വ്യാപിച്ചു കിടക്കുന്നതാണ് ഭഗവാൻ. അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ കൈകാലുകള് തലകള് മുഖങ്ങള് നേത്രങ്ങള് കർണങ്ങള് അങ്ങനെ മറ്റെല്ലാ ശരീരഭാഗങ്ങളും അനന്ത ശക്തിമാനായിട്ടുള്ള ഭഗവാനുണ്ട്. ഭഗവാന്റെ ഫുള്ള് എന്താണ് പറഞ്ഞ സർവയിടത്തും വ്യാപിച്ചു കിടക്കാണ്. ഭഗവാന് പരമമായിട്ടും നിർവികൽപ്പമായിട്ട് പരിപൂർണ ശുദ്ധവും നിത്യവും ശ്രേഷ്ഠവും സാക്ഷാത്തുമായിട്ടുള്ള ലോകത്ത് ഭഗവാൻ എന്തുണ്ട്? വിശേഷമായിട്ടുള്ളൊരു ധാമമുണ്ട്. വിശിഷ്ടമായിട്ടുള്ളൊരു ധാമം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. എന്നിരുന്നാലും ഭഗവാൻ എന്താണ്? സർവചരാചരങ്ങളിലും എല്ലാത്തിലും എന്താണ്? ഭഗവാൻ പരമാത്മാവായിട്ട് സർവവ്യാപിയായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാന് എപ്പോഴും എവിടെയും ഭഗവാനെ കാണാനും കേൾക്കാനും സ്പർശിക്കാനും സ്വയം പ്രത്യക്ഷനാകാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഇത് ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയുടെ വിസ്തരണമല്ലാതെ മറ്റൊന്നുമല്ല. ഈ ആപേക്ഷിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയുടെ വിസ്തരണമാണ്, അതല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതും ഭഗവാന്റെ ദൃഗ്വിഷയമായിട്ടുള്ള ചിത്രീകരണമാണ്. അതുകൊണ്ട് ഭഗവാന്റെ അസാമാന്യ വൈശിഷ്ട്യത്തിന്റെ പ്രതിരൂപമാകുന്നത് ഈ പറഞ്ഞ
നമ്മളെ ആപേക്ഷിക ലോകം, നമ്മൾ ഈ പറഞ്ഞ ലോകം ഭഗവാന്റെ അസാമാന്യ വൈശിഷ്ട്യത്തിന്റെ, ഭഗവാന്റെ അസാമാന്യ വൈശിഷ്ട്യത്തിന്റെ ഒരു പ്രതിരൂപമാണെന്ത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ സൂര്യൻ ഒരു സ്ഥാനത്ത് നിന്ന് തന്നെ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും സർവ്വയിടത്തും വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പൊ സൂര്യൻ നമുക്കറിയാം ഒരു സ്ഥലത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ സർവ്വയിടത്തും നമുക്ക് എന്താണ് വ്യാപിച്ചു കിടക്കുന്നതായിട്ട് തോന്നും. സൂര്യനിൽ നിന്നും ഭിന്നമായ സൂര്യരശ്മികൾ സൂര്യഗോളത്തിന്റെ വിസ്തരണങ്ങളായി അംഗീകരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ സ്വധാമത്തിൽ തന്നെ നിലകൊള്ളുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തി എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സ്വധാമത്തിലാണ്, ഭഗവാന്റെ ധാമത്തിലാണ്. പക്ഷേ എങ്കിൽ പോലും ഭഗവാന്റെ ശക്തി എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നതാണ്. അഗ്നി അതിന്റെ ചൂടും വെളിച്ചവും ഒരു സ്ഥലത്തു നിന്നും വ്യാപിപ്പിക്കുന്നത് പോലെ പരമചൈതന്യം, അതായത് പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ അനേക വിധമായ ശക്തിയെ സർവ്വയിടത്തും സ്വയം വ്യാപിക്കുന്നുവെന്ന് വിഷ്ണു പുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ എപ്രകാരമാണോ അഗ്നി അതിന്റെ ചൂടും വെളിച്ചവും ഒരു സ്ഥലത്തു നിന്ന് വ്യാപിപ്പിക്കുന്നത്, അതേപോലെ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ പരമചൈതന്യം, അദ്ദേഹത്തിന്റെ അനേക വിധമായിട്ടുള്ള ശക്തിയെ സർവ്വയിടത്തും സ്വയം വ്യാപിക്കുകയാണെന്ന് എന്തിൽ പറയുന്നുണ്ട്? വിഷ്ണു പുരാണത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ബൃഹത് പ്രപഞ്ചത്തിന്റെ ആശ്ചര്യജനകമായ മൂർത്തീകരണം, അസാധാരണമായ പ്രാദുർഭാവം ഭഗവാന്റെ വിരാട് രൂപത്തിന്റെ ഒരു ഭാഗം മാത്രമാകുന്നു. അപ്പോ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഈ വിശ്വപ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് തന്നെയാണ് ആ പ്രപഞ്ചത്തിന്റെ ആശ്ചര്യകരമായിട്ടുള്ള മൂർത്തീകരണം, അതല്ലെങ്കിൽ അസാധാരണമായിട്ടുള്ള പ്രാദുർഭാവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ, ആ വിരാട് രൂപത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഭഗവാന്റെ സർവാതിശയവും സർവം ആത്മീയവുമായ അതീന്ദ്രിയ രൂപത്തെ സങ്കല്പിക്കുവാൻ അല്പജ്ഞാനികൾക്ക്, അല്പബുദ്ധികൾക്ക് കഴിയില്ല. എന്നാൽ ഇടിമിന്നലിനെയും ഭീമാകാരമായ പർവ്വതങ്ങളെയും അതിവിപുലമായി പടർന്നു പന്തലിച്ച ആൽമരങ്ങളെയും കണ്ട് അതിശയിച്ചു പോകുന്ന ആദിമ മനുഷ്യരെ പോലെ അല്പബുദ്ധികളായവർ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളെ ദർശിച്ച് അത്ഭുത സ്തബ്ധരാകുന്നു. കടുവയുടെയും ആനയുടെയും ശക്തിയും വീര്യവും താരതമ്യേന ഉയർന്നതാകിയാൽ ആദിമ മനുഷ്യർ അവയുടെ കരുത്തിനെ പുകഴ്ത്തുന്നു. വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ ഭഗവാനെ കുറിച്ച് സുവ്യക്തമായ വിവരണമുണ്ടെങ്കിലും ഭഗവാൻ സ്വയം അവതരിക്കുകയും അദ്ദേഹത്തിന്റെ അസാധാരണവും അതിമാനുഷികവും സർവാതിശയവുമായ ശക്തിയും വീര്യവും പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും പൂർവയുഗത്തിൽ നാരദൻ, വ്യാസൻ, അസിതൻ, ദേവലൻ എന്നിവരെ പോലുള്ള പണ്ഡിത ശ്രേഷ്ഠരായ സന്യാസി വര്യന്മാരും ഭഗവത്ഗീതയിൽ അർജുനനും, നവീന യുഗത്തിൽ ആചാര്യന്മാരായിട്ടുള്ള ശങ്കരാചാര്യർ, രാമാനുജാചാര്യർ, മധ്വാചാര്യർ, ചൈതന്യ മഹാപ്രഭു എന്നിവരെ പോലുള്ള ഭഗവാനെ ദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിലും അസുരന്മാർക്ക് ഭഗവാന്റെ അസ്തിത്വം തിരിച്ചറിയുന്നതിനും അഥവാ അംഗീകരിക്കുന്നതിനും കഴിയുകയില്ല. വെളിപ്പെട്ട ഗ്രന്ഥങ്ങളിലെ പ്രമാണയുക്തമായ തെളിവുകളെയോ മഹാ ആചാര്യന്മാരുടെ പ്രാമാണ്യമോ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. അവർ സ്വന്തം കണ്ണുകളാൽ ഉടൻ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അവരുടെ വെല്ലുവിളികൾക്ക് ഉചിതമായ ഉത്തരം നൽകുന്ന സ്ഥൂലാകാരമായ അതിമാനുഷ രൂപത്തിൽ, വിരാട് രൂപത്തിൽ അവർക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നു. ഇവിടെ പറയുന്നത് എന്താണ്? അല്പജ്ഞാനികൾക്ക് ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ അല്പബുദ്ധികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇടിമിന്നലിനെയും ഭീമാകാരമായിട്ടുള്ള പർവ്വതവും പിന്നെ അതിവിപുലമായിട്ട് പടർന്നു പന്തലിച്ച് കിടക്കുന്ന ആൽമരങ്ങളെ ഇതൊക്കെ കണ്ട് അതിശയിച്ചു പോകുന്ന ആദിമ മനുഷ്യരെ പോലുള്ള അല്പബുദ്ധികളായവര് ഭഗവാന്റെ വ്യത്യസ്ത ശക്തികൾ ദർശിച്ച് അത്ഭുത സ്തബ്ധരാകും. അപ്പൊ അതായത് ഭഗവാന്റെ അതീന്ദ്രിയ രൂപം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ എന്താണ്, ചില അത്ഭുതങ്ങൾ അവർക്ക് തോന്നുന്നത് എന്താണ്? ഇപ്പോ ഇവിടെ പറഞ്ഞത് അല്ലെ, അല്പബുദ്ധികളായിട്ടുള്ളവർ ചിന്തിക്കുന്നത് ഭീമാകാരമായിട്ടുള്ള പർവ്വതങ്ങള്, ഇടിമിന്നല്, അതുപോലെ തന്നെ ആൽമരങ്ങള്, അതൊക്കെ കണ്ട് അല്പബുദ്ധികളായവര് ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളെ ദർശിച്ച് അത്ഭുത സ്തബ്ധരാകും. പിന്നെ അതേപോലെ തന്നെ കടുവയുടെ, ആനയുടെ ശക്തി, വീര്യം താരതമ്യേന ഉയർന്നതാകയാൽ മനുഷ്യർ ആ കരുത്തിനെ പുകഴ്ത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറയുന്നതാണ്, വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ ഭഗവാനെ കുറിച്ച് സുവ്യക്തമായ വിവരണമുണ്ടെങ്കിലും ഭഗവാൻ സ്വയം അവതരിക്കുന്നു. അതൊക്കെ ഭഗവാന്റെ അസാധാരണവും അതിമാനുഷികവും സർവാതിശയമായ ശക്തിയും വീര്യവും പ്രകടമാകുകയും ചെയ്യുന്നുണ്ടെങ്കിലും പൂർവയുഗത്തില്
ഇതിനെ അംഗീകരിച്ചവരാണ് ആര്? നാരദൻ, വ്യാസൻ, അസിതൻ, ദേവലൻ തുടങ്ങിയ പണ്ഡിത ശ്രേഷ്ഠരുമായിട്ടുള്ള സന്യാസിമാരും, പിന്നെ ഭഗവത്ഗീതയില് അർജുനൻ, പിന്നെ അതുപോലെ തന്നെ നവീന യുഗത്തിൽ ആചാര്യന്മാരായിട്ടുള്ള ശങ്കരാചാര്യ, രാമാനുജാചാര്യ, മധ്വാചാര്യ, ചൈതന്യ മഹാപ്രഭു, ഇവരെല്ലാവരും എന്താണ് ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിലും അസുരന്മാർക്ക് ഭഗവാന്റെ അസ്തിത്വം തിരിച്ചറിയുന്നതിനും അംഗീകരിക്കാനും കഴിയില്ല. അപ്പൊ അസുരന്മാർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ തിരിച്ചറിയാനോ ഭഗവാനെ അംഗീകരിക്കാനോ അവർക്ക് കഴിയില്ല. വെളിപ്പെട്ട ഗ്രന്ഥങ്ങളിലെ പ്രമാണയുക്തമായ തെളിവുകളോ മറ്റു ആചാര്യന്മാരുടെ പ്രാമാണ്യമോ ഇതൊന്നും ആരും അംഗീകരിക്കില്ല. അസുരന്മാരതൊന്നും അംഗീകരിക്കില്ല. അവർക്ക് സ്വന്തം കണ്ണുകളാൽ ഭഗവാനെ കാണാൻ അവർ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവരതൊക്കെ വിശ്വസിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അവരുടെ വെല്ലുവിളികൾക്ക് ഉചിതമായ ഉത്തരം നൽകുന്ന ഭഗവാന്റെ സ്ഥൂലമായിട്ടുള്ള രൂപം, ഭഗവാന്റെ സ്ഥൂലമായിട്ടുള്ള ആ ഭൗതിക രൂപം, അതിമാനുഷ രൂപം, വിരാട് രൂപത്തില് അവർക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നു. കടുവയെയും ആനയെയും ഇടിമിന്നലിനെയും പോലുള്ള താരതമ്യേന ഉയർന്ന ഭൗതിക ശക്തിക്ക് ആദരം പ്രകടിപ്പിക്കുന്നതിന് പരിചിതരായവരാകയാൽ അവർ വിരാട് രൂപത്തെ പ്രണമിക്കുന്നു. അപ്പൊ അവർക്ക് എന്ത് പരിചയമുണ്ട്? അവര് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ അല്ലെ, കടുവയുടെ ശക്തി, ആനയുടെ ശക്തി, ഇടിമിന്നല്, അങ്ങനെ ഉയർന്ന തരത്തിലുള്ള ഭൗതിക ശക്തികൾക്ക് ആദരം പ്രകടിപ്പിക്കുന്നവരാണ് അവര്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? ഭഗവാന്റെ വിരാട് രൂപത്തെ അവർ പ്രണമിക്കും. അർജുനന്റെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ വിരാട് രൂപം അസുരന്മാർക്ക് പ്രകടമാക്കി. അപ്പൊ ഭഗവാൻ വിശ്വരൂപം പ്രകടമാക്കിയത് ശരിക്കും ആർക്കാണ്? അർജുനന് വേണ്ടിയല്ല. കാരണം അർജുനൻ അതിന്റെ ആവശ്യമില്ല പറയുന്നുണ്ട് അവിടെ അല്ലെ. പക്ഷെ മറ്റുള്ളവർക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നാളെ ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നുള്ള രീതിയിലാണ് അർജുനൻ എന്ത് പറയുന്നത്? ഭഗവാന്റെ വിശ്വരൂപം കാണിക്കാൻ ആവശ്യപ്പെട്ടത് തന്നെ. അപ്പോ ഭഗവാൻ വിശ്വരൂപം കാണിച്ചത് അസുരന്മാരെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഒരു ശുദ്ധ ഭക്തൻ, ഭഗവത് ഭക്തൻ ഭഗവാന്റെ അതിബൃഹത്തായ അത്തരം ഐഹിക രൂപം ദർശിക്കുന്നതിൽ പരിചിതനല്ലാത്തതിനാൽ ഭക്തന്റെ ദർശനത്തിന് അനന്യമായ ദൃഷ്ടി ആവശ്യമാണ്. ആകയാൽ അദ്ദേഹത്തിന്റെ വിരാട് രൂപ ദർശനത്തിന് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് വിശേഷാൽ അനന്യമായ ദൃഷ്ടി നൽകി അനുഗ്രഹിച്ചു. അതേക്കുറിച്ച് ഭഗവത്ഗീത 11-ാം അധ്യായത്തിൽ വിശദമാക്കിയിരിക്കുന്നു. ഭഗവാന്റെ ഈ വിരാട് രൂപം സവിശേഷമായും വെളിപ്പെടുത്തപ്പെട്ടത് അർജുനന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, മറിച്ച് ആരെയും ഭഗവത് അവതാരമായി സ്വീകരിച്ച് അംഗീകരിക്കുകയും അപ്രകാരം സാമാന്യ ജനങ്ങളെ വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ബുദ്ധിശൂന്യർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചത്. ആക്ഷേപാർഹനായ കപട അവതാരത്തോട് വിരാട് രൂപം പ്രദർശിപ്പിക്കണമെന്ന് ഒരുവൻ ആവശ്യപ്പെടണം. ഭഗവാന്റെ വിരാട് രൂപാവിഷ്കരണം ഏകകാലത്ത് നാസ്തികന് വെല്ലുവിളിയും ഭഗവാന്റെ വിരാട് രൂപത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന അസുരന്മാർക്ക് അവരുടെ ഹൃദയ മാലിന്യങ്ങളെ അല്പാൽപമായി ശുദ്ധമാക്കി സമീപഭാവിയിൽ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം യഥാർത്ഥമായി കാണുന്നതിനുള്ള ഒരു അനുഗ്രഹമാണ്. അപ്പൊ പരമദയാലുവായ ഭഗവാന് നാസ്തികരോടും സ്ഥൂല ഭൗതികവാദികളോടുമുള്ള ദാക്ഷിണ്യമാണിത്. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപം പ്രകടിപ്പിച്ചതിന്റെ കാര്യം പറഞ്ഞെന്താണ്? ഇപ്പോ കടുവയും ആനയുടെയും ഇടിമിന്നൽ പോലുള്ള ഉയർന്ന ഭൗതിക ശക്തികൾക്ക് ആദരം പ്രകടിപ്പിക്കുന്ന സാധാരണക്കാര്, പരിചിതരായിട്ടുള്ളവര് ഭഗവാന്റെ വിശ്വരൂപത്തെ എന്ത് ചെയ്യും? പ്രണമിക്കും. അപ്പൊ അർജുനന്റെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ വിശ്വരൂപം കാണിച്ചത് ഇത്തരത്തിലുള്ള അസുരന്മാർക്ക് വേണ്ടിയിട്ടാണ് പ്രകടമാക്കിയത്. ഈ ശുദ്ധ ഭക്തന്മാർ എന്താണ് പറയുന്നത്? ഭഗവാന്റെ അതിബൃഹത്തായിട്ടുള്ള അത്തരം ഐഹിക രൂപം ദർശിക്കാനായിട്ട് പരിചിതനല്ലാത്തത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്താണ്? ഭഗവാൻ എന്താ കൊടുത്തത്? ദിവ്യ ചക്ഷുസ് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. വിശേഷാൽ അനന്യ ദൃഷ്ടി നൽകി അവരെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അതേക്കുറിച്ച് ഭഗവത്ഗീത 11-ാം അധ്യായത്തില് വിശദമാക്കിയിട്ടുണ്ട്. ഭഗവാന്റെ ഈ വിരാട് രൂപം സവിശേഷമായും വെളിപ്പെടുത്തപ്പെട്ടത് അർജുനന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല ഭഗവാൻ ഈ വിശ്വരൂപം കാണിച്ചു കൊടുത്തത്. പിന്നെ ഭഗവത് അവതാരമായിട്ട്, ആരെയും ഭഗവത് അവതാരമായിട്ട് സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്ന സാധാരണ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ബുദ്ധിശൂന്യന്മാർക്ക് വേണ്ടിയിട്ടാണ് എന്ത് കാണിച്ചു കൊടുത്തത്? ഈ വിശ്വരൂപം കാണിച്ചു കൊടുത്തത്. കാരണം ആക്ഷേപഹാർഹനായിട്ടുള്ള കപട അവതാരത്തോട് വിശ്വരൂപം പ്രദർശിപ്പിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് ആവശ്യപ്പെടാനായിട്ട് സാധിക്കും. ആ ഭഗവാന്റെ വിശ്വരൂപ ആവിഷ്കരണം ഏകകാലത്ത് നാസ്തികന് വെല്ലുവിളിയായിരിക്കും. ഭഗവാന്റെ വിരാട് രൂപത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന അസുരന്മാർക്കോ അവരുടെ ഹൃദയ മാലിന്യങ്ങളെ അല്പാൽപമായി ശുദ്ധമാക്കിയിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ രൂപം ദർശിക്കാനുള്ള ഒരു അനുഗ്രഹമായിരിക്കും. അപ്പോ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? നാസ്തികനെ സംബന്ധിച്ച്, ഒരു അസുരനെ സംബന്ധിച്ച്
അല്ലെങ്കിൽ അത്തരത്തിലുള്ള കപട വിശ്വരൂപം കപട ഭക്തന്മാരെ സംബന്ധിച്ച് അങ്ങനെയുള്ളവർക്ക് അതൊരു വെല്ലുവിളിയാണ് ഭഗവാന്റെ വിരാട് രൂപം. പക്ഷെ ഭഗവാനെ വിരാട് രൂപത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന അസുരന്മാരെ സംബന്ധിച്ച് അവർക്കൊരു അനുഗ്രഹമാണ്. കാരണം എന്താണ്? അവരുടെ ഉള്ളിലെ ഹൃദയ മാലിന്യങ്ങളെ അല്പാൽപമായിട്ട് മാറ്റി ശുദ്ധമാക്കാനായിട്ടും സമീപഭാവിയില് ഭഗവാന്റെ അതീന്ദ്രിയ രൂപം യഥാർത്ഥമായിട്ട് കാണാനും അവർക്ക് സാധിക്കും. പരമദയാലുവായ ഭഗവാന് നാസ്തികരോടും ഈ സ്ഥൂല ഭൗതികവാദികളോടുമുള്ള ദാക്ഷിണ്യമാണ്. അപ്പൊ ഭഗവാന് ആരോട്? നാസ്തികരോട്, അതല്ലെങ്കിൽ ഈ ശാരീരിക ബോധത്തിലിരിക്കുന്ന സ്ഥൂല ഭൗതികവാദികളോടുള്ള ഒരു ദയാദാക്ഷിണ്യമായിട്ടാണ് അപ്പോൾ ഈ വിരാട് രൂപത്തിനെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. കൃഷ്ണ വലിയ കുഴപ്പമില്ലല്ലോ, ഇന്നത്തെ മനസ്സിലായിട്ടുണ്ടാവില്ല എല്ലാവർക്കും.